ബാബു സാർ, നമ്മള് അങ്ങിപ്പോ ജനൻ ടി വി അടക്കമുള്ള ഒട്ടേറെ ദൃശ്യ പത്ര മാധ്യമങ്ങൾ, ഏതൊരു മാധ്യമങ്ങളായാലും അങ്ങയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ കൃത്യമായിട്ടും പ്രതികരണം അറിയിച്ചു വന്നിരിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണുള്ളത്. എങ്ങനെയാണ് ഈ ഒരു വിഷയത്തിന്റെ ഗൗരവം? കാരണം ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്ന ആ ഒരു സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് തന്നെ ഇന്നിപ്പോൾ ഒരുപാട് സംഭവങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതിൽ എടുത്തു പറയേണ്ട സന്ദീപ് വചസ്പതി ഒരു അരമണിക്കൂർ മുമ്പിട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്. 24 മണിക്കൂറിനുള്ളിലുണ്ടായ മൂന്ന് സംഭവങ്ങൾ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ നിസ്കരിക്കാൻ അനുമതി ആവശ്യപ്പെട്ട് മതമൗലികവാദികൾ, പിന്തുണയുമായി SFI, CPI യുടെ ബാങ്ക് ഓഫ് ഇന്ത്യ സ്റ്റാഫ് യൂണിയന്റെ ആലപ്പുഴയിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ പാകിസ്ഥാൻ മുൻ പ്രസിഡന്റ് പർവേസ് മുഷറഫിന് ആദരം, കാർഗിൽ വിജയ ദിവസിൽ രാഷ്ട്രം മുഴുവൻ ആഘോഷിക്കുമ്പോൾ ചെഗുവേരയുടെ ഇന്ത്യ സന്ദർശനത്തിന്റെ 65-ാം വാർഷികം ആഘോഷിക്കുന്ന CPM. ഇത്തരത്തിൽ ഒട്ടേറെ കാരണങ്ങൾ, നിർമ്മല കോളേജിന്റെ വിഷയം മാത്രമല്ല കേരളത്തിന്റെ മുക്കിലും മൂലയിലും എന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇസ്ലാമിക പ്രീണനം അതല്ലെങ്കിൽ മതമൗലികവാദം വളർത്തുക, ഇസ്ലാമിക ഐസിസിനെ പോലും വെല്ലുന്ന രീതിയിൽ ഈ കേരളം പിന്തുണ കൊടുക്കുന്ന ഒരവസ്ഥ, എങ്ങനെയാണ് സാർ അങ്ങയുടെ ആ ഒരു വീക്ഷണം വരുന്നത്? വളരെ ഗൗരവമായിട്ടുള്ള ഒരു സാഹചര്യമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. നമ്മള് ഭയപ്പെടുന്ന കാര്യങ്ങൾ ഓരോന്നും ദിനം പ്രതി നമ്മുടെ കൺമുമ്പിൽ സംഭവിക്കുന്നു എന്നുള്ളത് ആണ്. നമുക്ക് ഇതൊക്കെ കാശ്മീരിലാണ് അല്ലെങ്കിൽ സിറിയയിലാണ് അഫ്ഗാനിസ്ഥാനിലാണ് എന്നൊക്കെ പറഞ്ഞിരുന്ന കാര്യങ്ങള് ദിനം പ്രതി കേരളത്തിൽ അതിവേഗം അതിദ്രുതം എന്ന നിലയ്ക്ക് തന്നെ സംഭവിക്കുകയാണ്. അപ്പൊ ഇപ്പോ നിർമ്മല കോളേജിലും മൂവാറ്റുപുഴ നിർമ്മല കോളേജ് ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളാണ്, കോളേജാണ്. ആ കോളേജിന്റെ ആവശ്യം എന്താണ്? അവരുടെ ആവശ്യം എന്താ? അവിടെ മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേകം നിസ്കരിക്കാൻ, മുസ്ലിം വിദ്യാർത്ഥികൾക്ക് എന്നല്ല വിദ്യാർത്ഥിനികൾക്ക് എന്നുകൂടി പറയും, പെൺകുട്ടികൾക്ക് നിസ്കരിക്കാൻ പ്രത്യേകം മുറി വേണമെന്നാണ്. എന്നാ പെൺകുട്ടികൾക്ക്, ആൺകുട്ടികൾക്ക് നിസ്കരിക്കാൻ പ്രത്യേകം മുറി വേണമെന്ന ആവശ്യമല്ല അവർ ഉന്നയിക്കുന്നത്. ആൺകുട്ടികൾക്ക് പോകാനെടുത്ത പള്ളിയുണ്ട്, അപ്പൊ അവിടെ പോയി നിസ്കരിക്കും. പക്ഷേ പ്രശ്നം എന്താണ്? മുസ്ലിം വിഭാഗത്തിലെ ചില പള്ളികളിൽ മുസ്ലിം സ്ത്രീകൾക്ക് പ്രവേശനമില്ല. ചില വിഭാഗങ്ങളുടെ, ഇപ്പൊ സുന്നി വിഭാഗങ്ങളുടെ പള്ളികളിൽ മുസ്ലിം സ്ത്രീകൾക്ക് പ്രവേശനമില്ല. അപ്പോ ഈ കോളേജിനോട് ചേർന്നുള്ള പ്രവർത്തിക്കുന്ന ഒരു മുസ്ലിം പള്ളി അവിടെ ഉണ്ട്, പക്ഷെ അവിടെ മുസ്ലിം സ്ത്രീകളെ പ്രവേശിപ്പിക്കില്ല എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് മുറി തരണം, നിങ്ങൾ ഞങ്ങൾക്ക് മുറി തരണം എന്നുള്ള വാദമാണ്. ഇത് എവിടെ നടക്കുന്ന കാര്യമാണ്? മുസ്ലിം സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ പള്ളിയിൽ പ്രവേശനം നേടണം എന്ന് പറഞ്ഞുകൊണ്ട് സമരം നടത്തേണ്ടവരാരാ? പക്ഷെ ഇവിടെ SFI MSFനോട് അല്ലെങ്കിൽ മുസ്ലിം വിദ്യാർത്ഥികളോടൊപ്പം ചേർന്നുകൊണ്ട് ഈ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളില് ഞങ്ങൾക്ക് പ്രത്യേകം നിസ്കരിക്കാൻ മുറി വേണം എന്ന് ആവശ്യപ്പെടുക, ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ സമ്പൂർണമായി കേരളത്തെ ഇസ്ലാമീകരിക്കുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന കാര്യമാണ്. കേരളത്തെ സമ്പൂർണമായി ഇസ്ലാമീകരിക്കുക എന്നുള്ളതാണ്. നോക്കൂ, നമ്മുടെ നാട്ടില് ഇത് ആദ്യത്തെ സംഭവമായിട്ട് നമ്മൾ കാണണ്ട, ആദ്യത്തെ സംഭവമല്ല. കേരളത്തിലെ ഒരു നിയമം, ജെൻഡർ ഈക്വാലിറ്റിയുമായി ബന്ധപ്പെട്ട് ഒരു നിയമം നടപ്പിലാക്കാൻ ഈ പുരോഗമന ജനാധിപത്യ എന്നൊക്കെ മേനുനടിക്കുന്ന കേരളത്തിൽ സാധ്യമാണോ? അല്ലെന്ന് വേണം പറയാനായിട്ട്. ഇപ്പൊ കാന്തപുരം അബൂബക്കർ മുസ്ലിയാര് ഈ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവന എന്താ? മുസ്ലിം പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നടത്താനുള്ള അനുവാദമൊക്കെ ഉണ്ട്, പക്ഷേ അത് ഇസ്ലാമിക നിയമപ്രകാരം ആയിരിക്കണം എന്നാണ്. നോക്കൂ, നമ്മള് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കീഴില് എല്ലാവർക്കും വിദ്യാഭ്യാസം നടത്താനും എല്ലാവർക്കും തൊഴിൽ ചെയ്യാനും വിദ്യാഭ്യാസം സാർവത്രികമായ അവകാശമായിട്ടും മൗലിക അവകാശമായിട്ടും നിലനിൽക്കുന്ന നമ്മുടെ രാജ്യത്ത് മുസ്ലിം പെൺകുട്ടികൾ പഠിക്കണം എന്നുണ്ടെങ്കിൽ ഈ മതപുരോഹിതന്മാരുടെ തിട്ടൂരം അനുസരിച്ച് വേണം എന്നുള്ള സ്ഥിതിവിശേഷമാണ്. ഈ മതപുരോഹിതന്മാരുടെ തിട്ടൂരം, അപ്പോ ഇത് മതപുരോഹിതന്മാര് പറയട്ടെ, മതപുരോഹിതന്മാരും മതനേതൃത്വവും ഇത്തരം കാര്യങ്ങൾ പറഞ്ഞോട്ടെ. ഈ കാര്യങ്ങളോടുള്ള നമ്മുടെ നാട്ടിലെ പുരോഗമന പ്രസ്ഥാനങ്ങൾ, സാംസ്കാരിക നായകന്മാർ, മാധ്യമങ്ങൾ, ഇവരുടെ നിലപാട് എന്താണ്? ഇതിനോടൊക്കെ ഈ ഈ നിലപാട് ഇപ്പൊ ഈ 24 മണിക്കൂർ കഴിഞ്ഞു. ഒരു ന്യൂനപക്ഷം, അതായത് മുസ്ലിം സമൂഹത്തെക്കാൾ ഏകദേശം ഇപ്പോ പകുതിയോളം വരുന്ന ഒരു ജനസംഖ്യയുള്ള ഒരു സമുദായമാണ് ക്രിസ്ത്യൻ സമുദായം. മുസ്ലിം സമുദായത്തിന്റെ പകുതി ഉള്ളൂ എന്നാണ് എന്റെ അഭിപ്രായം കേരളത്തിൽ ക്രിസ്ത്യാനികള്. അപ്പോ മുസ്ലിം സമുദായത്തിന്റെ പകുതി മാത്രം ജനസംഖ്യയുള്ള കേരളത്തിലെ ഒരു ന്യൂനപക്ഷം, മുസ്ലിങ്ങളെക്കാൾ ന്യൂനപക്ഷ സമൂഹമായിട്ടുള്ള ക്രൈസ്തവ ന്യൂനപക്ഷ സ്ഥാപനത്തിൽ ഇത്തരത്തിലുള്ള ഒരു ധിക്കാരം, ഒരു ധാർഷ്ട്യം, സംഘടിത ഒരു ഒരു മുസ്ലിം മത വിഭാഗം ചെയ്യുമ്പോൾ അതിനോടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരുടെ പ്രതികരണം എന്തായിരുന്നു? ഈ 24 മണിക്കൂർ കഴിഞ്ഞു, ഈ സമയം വരെ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ഒരു പ്രതികരണം നടത്തിയോ? കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു പ്രതികരണം നടത്തിയോ? കേരള പ്രതിപക്ഷ നേതാവ് പ്രതികരണം നടത്തിയോ? എന്താ മിണ്ടാത്തത്? മിണ്ടില്ല. കാരണം അവിടെ നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം,
അത് മറുഭാഗത്ത് സംഘടിത വോട്ട് ബാങ്കുള്ള മുസ്ലിം മതവിഭാഗമാണ്. സംഘടിത വോട്ട് ബാങ്കുള്ള മുസ്ലിം മതവിഭാഗത്തിന്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവരുയർത്തുന്നതിനോട് കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നിലപാട് എന്താണ് എന്ന് ഇതിനകം നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇത് ആദ്യത്തെ സംഭവമല്ല. ക്രിസ്ത്യൻ സ്ഥാപനങ്ങളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നു എന്ന് വേണം കാണാനായിട്ട്. കാരണം ആക്രമണത്തിന് ഒരു രാഷ്ട്രീയമായ മാനം കൂടിയുണ്ട്. കാരണം ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ക്രൈസ്തവര് പല മുസ്ലിം മത നേതാക്കന്മാരുടെയും, പ്രത്യേകിച്ച് ഞാനിപ്പോ എടുത്തു പറയാൻ ഉദ്ദേശിക്കുന്നത് തിരുവനന്തപുരത്തെ ലത്തീൻ ബിഷപ്പ് വളരെ ശക്തമായിട്ട് ബി ജെ പിക്ക് എതിരായിട്ടുള്ള നിലപാടെടുത്ത ഒരു ബിഷപ്പാണ്. അതേപോലെ ചില ബിഷപ്പുമാരും നിലപാടെടുത്തിട്ടുണ്ട്. പക്ഷേ അത്തരം മതനേതാക്കന്മാരുടെ ആഹ്വാനം ചെവിക്കൊള്ളാതെ സാധാരണ ക്രൈസ്തവര് ഈ ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്ത ഒരു സാഹചര്യം കേരളത്തിലുണ്ട്, തൃശ്ശൂർ അടക്കം. അപ്പോ കേരളത്തിൽ ക്രൈസ്തവര് ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്തതിനോട് സി പി എമ്മിന് വിരോധമുണ്ട്, ജിഹാദികൾക്ക് വിരോധമുണ്ട്. ആ വിരോധവും കൂടി ഈ വിഷയത്തിൽ തീർക്കുകയാണോ എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. അപ്പൊ അതുകൊണ്ട് ഇതിപ്പോ പാലാ ബിഷപ്പ് നെക്കോട്ടെ ജിഹാദിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നടത്തിയ പ്രതിഷേധം പോലെ അമല കോളേജിൽ ഒരു വിദ്യാർത്ഥി മരിച്ചപ്പോൾ ഉണ്ടാക്കിയ പ്രതിഷേധം നാട് നമുക്കറിയാം. നാട്ടിൽ ആദ്യമായിട്ടൊന്നുമല്ല ഒരു വിദ്യാർത്ഥി ഒരു കോളേജിൽ അറ്റം ചെയ്യുന്നത്. പക്ഷെ അമല കോളേജിൽ ആഴ്ചകളോളം അടച്ചിടേണ്ട സാഹചര്യം ഉണ്ടായി. എന്താ അടച്ചിടേണ്ട സാഹചര്യം ഉണ്ടായത്? കൊല്ലപ്പെട്ടത് അല്ലെങ്കിൽ കൊല്ലപ്പെട്ടത് ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിലാണ്. ആരാണ് സമരം നടത്തിയത്? നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇത് ആസൂത്രിതമാണ്, വളരെ ആസൂത്രിതമായി ഇസ്ലാമിക വൽക്കരണത്തിന്റെ ഭാഗമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനമാണ് ഇത് എന്നുള്ളത് കാണാം. ഇപ്പോ എവിടെ പോയി ജെൻഡർ ഈക്വാലിറ്റിയുടെ നമ്മുടെ യൂണിഫോം ഏകീകരണം? എവിടെ പോയി? എവിടെ പോയി ലിംഗസമത്വം? എവിടെ പോയി നമ്മുടെ സ്ത്രീ സ്വത്താവകാശത്തെ സംബന്ധിച്ചുള്ള തുല്യതയുടെ വിഷയം? നമ്മൾ കണ്ടതാണല്ലോ കുടുംബശ്രീ പ്രതിജ്ഞ മാറ്റിവെക്കുന്ന സാഹചര്യം കേരളത്തിലുണ്ടായി, നമ്മൾ കണ്ടതല്ലേ? ഒരു ഒരു പ്രതികരണം പൊതുമണ്ഡലത്തില് ഈ പൊതുവേദിയിൽ നിന്ന് ഒരു പാവപ്പെട്ട എട്ടാം ക്ലാസ്സിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ ഇറക്കി വിട്ട സമയത്ത് കേരളത്തിലെ ഏത് രാഷ്ട്രീയ നേതാക്കന്മാരാ പ്രതികരിച്ചത്? ഏത് രാഷ്ട്രീയ നേതാക്കന്മാരാ പ്രതികരിച്ചത്? അപ്പൊ വളരെ ആസൂത്രിതമാണിത്. ഞാൻ ഒരു കാര്യം കൂടി ബിജു പറയാൻ ആഗ്രഹിക്കുന്നത്, ഇത് ഇതിനൊക്കെ വളം വെച്ച് കൊടുക്കുന്നത് കേരളത്തിലെ ഭരണ പ്രതിപക്ഷ കക്ഷികളാണ്. തുല്യ ഉത്തരവാദിത്വം കേരളത്തിലെ കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നു. ഇന്നിപ്പോ കുട്ടികള് നിസ്കരിക്കാൻ സ്ഥലം ആവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തുന്ന കുട്ടികൾക്ക് പ്രചോദനം എവിടെ നിന്നാണെന്നറിയാം? പ്രചോദനം സംസ്ഥാന സർക്കാരിന്റെ നിലപാടിൽ നിന്നാണ്. സംസ്ഥാന സർക്കാരിന്റെ നിലപാട് എന്താണ്? ഇവിടെ ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുസ്ലിം ഉദ്യോഗസ്ഥന്മാർക്ക്, സർക്കാർ സർവീസിലുള്ള മുസ്ലിം ഉദ്യോഗസ്ഥന്മാർക്ക് വെള്ളിയാഴ്ച 2 മണിക്കൂർ എക്സ്ട്രാ ടൈം കൊടുക്കുന്നത്? ഏത് അടിസ്ഥാനത്തിലാണ്? 12 മണി മുതൽ 2 മണി വരെ നിസ്കരിക്കാൻ പ്രത്യേകമായിട്ടുള്ള അനുവാദം കൊടുക്കുന്നു. ഏത് മതേതരത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഓഫീസ് മാനുവലിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ് 2 മണിക്കൂർ കൊടുക്കണം. എന്നിട്ട് അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് അടുത്ത ദിവസം ദ നെക്സ്റ്റ് വർക്കിംഗ് ഡേ അതിനെ കോമ്പൻസേറ്റ് ചെയ്ത് വർക്ക് ചെയ്യണമെന്നാണ്. ഏത് മുസ്ലിം ഉദ്യോഗസ്ഥനാണ് കോമ്പൻസേറ്റ് ചെയ്ത് വർക്ക് ചെയ്യാറുള്ളത്? കോമ്പൻസേറ്റ് ചെയ്യോ കോമ്പൻസേറ്റ് ചെയ്യാതിരിക്കുകയോ? ഞാൻ ചോദിക്കുന്നത് എന്നും ഇതിന് എങ്ങനെയാണ് മതേതരത്വം പറയാം? ഇപ്പോ ഏറ്റവും ഒടുവിൽ ഷംസീർ പറയുകയാണ് വെള്ളിയാഴ്ചകളിൽ അടിയന്തര പ്രമേയം കൊണ്ടുവരാൻ പാടില്ല, വെള്ളിയാഴ്ചകളിൽ അടിയന്തര പ്രമേയം കൊണ്ടുവരാൻ പാടില്ല. ആർക്ക് വേണ്ടിയിട്ടാണ്? ആർക്കാണ്? അപ്പോ എല്ലാം മതനിയമത്തിന്റെ അടിസ്ഥാനത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഞാൻ ഇവിടെ പറഞ്ഞു വരുന്ന പോയിന്റ് അതാണ്. ഇസ്ലാമൈസേഷൻ ഇൻ കേരള എന്ന് പറയുമ്പോൾ ഇസ്ലാമിന്റെ താല്പര്യത്തിനനുസരിച്ച് വിദ്യാഭ്യാസം, പ്രത്യേക വിദ്യാഭ്യാസ കലണ്ടർ. ഇപ്പൊ നോക്കൂ, 70% മുസ്ലിം സമുദായമായപ്പോൾ മലപ്പുറം ജില്ലയിലെ പ്രത്യേക മുസ്ലിം കലണ്ടർ, വിദ്യാഭ്യാസ കലണ്ടർ അല്ലെ? അവിടെ വെള്ളിയാഴ്ചകളിൽ ക്ലാസ് ഇല്ല, വെള്ളിയാഴ്ചകളിൽ SSLC എക്സാമിനേഷൻ മുഴുവൻ കേരളത്തിലും ഇല്ല. അപ്പൊ ഇതെല്ലാം ഇസ്ലാമിന്റെ താല്പര്യത്തിന് സറണ്ടർ ചെയ്തുകൊണ്ട് ഈ ഇസ്ലാമൈസേഷനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്ന സംസ്ഥാന സർക്കാർ, അത് ഇടതാകട്ടെ വലുതാകട്ടെ, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒരേപോലെയാണ് ഈ വിഷയത്തിൽ. ഈ സറണ്ടറിങ് ആണ് ഈ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ഈ ആവശ്യം ഉന്നയിക്കാൻ പ്രചോദനം നൽകുന്നത്. അതുകൊണ്ട് ഇതിന്റെ ഉത്തരവാദികൾ പ്രഥമ ദൃഷ്ടിയ ഞാൻ ജിഹാദികളെയല്ല പറയുക, പ്രഥമ ദൃഷ്ടിയ ഇതിന്റെ മുഴുവൻ ഉത്തരവാദിത്വം ഇത് ഭരിക്കുന്ന ഭരണകൂടത്തിൻ്റെതാണ്, ഭരിക്കുന്നവരുടേതാണ്. ഇവിടെ ഷംസീർ തന്നെ ഗണപതി മിത്താണെന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, ഈ സ്കൂളില് നിസ്കരിക്കാൻ സമയം ചോദിക്കുന്ന അല്ലെങ്കിൽ സ്ഥലം ചോദിക്കാൻ വേണ്ടി ഒത്തൊരുമിച്ച് സമരം ചെയ്യുന്ന SFI അവിടെ കോഴിക്കോട് ഒരു സ്കൂളില് ആ മാനേജ്മെന്റ് കെട്ടിടം പണി പൂർത്തിയാക്കിയപ്പോൾ ഒരു ഗണപതി ഹോമം നടത്താൻ തീരുമാനിച്ചല്ലോ. ആ ഗണപതി ഹോമം നടത്തിയ സമയത്ത്, നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ കയറി ചെന്ന് ഗണപതി ഹോമം തച്ച് തകർത്ത് പൂജാരിയെ മർദ്ദിച്ച് അവിടുത്തെ പൂജാ സാധനങ്ങൾ മുഴുവൻ വലിച്ചെറിഞ്ഞ് അത് മുഴുവൻ നശിപ്പിച്ചത് ആരായിരുന്നു? കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരല്ലേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരുടെ നിർത്തലല്ലേ? ഇവിടെ നിസ്കരിക്കാൻ വേണ്ടി സ്ഥലം ചോദിക്കുക, സ്കൂളിനകത്ത് നിസ്കരിക്കാൻ സ്ഥലം ചോദിക്കുന്നവര്
അവിടെ ഒരു ഒരു ചടങ്ങ്, അതായത് ഒരു പുതിയ കെട്ടിടം പണിതുക, അതിന്റെ ഭാഗമായിട്ട് ഒരു പൂജ നടത്തുക, അത് ദിവസേന നടക്കുന്നതല്ല. ഉദ്ഘാടനത്തിന് മുൻപായിട്ട് അയാളുടെ വിശ്വാസം അനുസരിച്ച് ഒരു മാനേജ്മെന്റ് സ്കൂളിൽ അതിന്റെ ഉടമസ്ഥൻ ഒരു പൂജ നടത്തിയപ്പോൾ ഉണ്ടായ അനുഭവമാണ് ഈ ഇരട്ടത്താപ്പ്. ഈ ഇരട്ടത്താപ്പ് നമ്മള് ഇന്ന് നിൽക്കുന്നതെന്ന, ഇന്നലെ ഒരു പൂജാരിയെ ഒരു പോലീസ് വിലങ്ങണിയിച്ച് ക്ഷേത്രത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്ത ദിവസത്തിന്റെ പിറ്റേ ദിവസം നിൽക്കുന്നത് നമ്മള്, ഒരു പൂജാരിയെ വിലങ്ങണിയിച്ച് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് അയാളെ അറസ്റ്റ് ചെയ്തോ? അറസ്റ്റ് ചെയ്തില്ല. 3 മണിക്കൂർ എടുത്തിട്ട് അയാളെ പോലീസ് ജീപ്പിൽ തിരികെ വീട്ടിൽ കൊണ്ടുപോയി, മറ്റേ കൊണമാക്കി. എന്തിനാണ് വിലങ്ങണിയിച്ച് കൊണ്ടുപോയത്? അപ്പോ ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഹിന്ദു പൂജാരിമാരെ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ കയറിയിട്ടാണ് എന്നുള്ളത് കൂടെ പ്രസ് ചെയ്ത് പറയേണ്ടതുണ്ട്. ക്ഷേത്രത്തിനകത്ത് കയറിയിട്ട്, ക്ഷേത്രത്തിനകത്ത് കയറിയിട്ടോ അല്ലാതെയോ, അത് അതൊരു ഒരു വലിയ വിഷയം. ക്ഷേത്രത്തിനകത്തോ അല്ലാതെയോ ആകട്ടെ, ഇയാൾ കുറ്റം തെളിയിക്കപ്പെട്ട് അയാൾ കുറ്റവാളിയാണെന്ന് കണ്ട് അയാളെ അറസ്റ്റ് രേഖപ്പെടുത്തിയതിന് മാത്രമേ അയാളെ വിലങ്ങണിയിക്കേണ്ടതുള്ളൂ. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അയാളെ വിലങ്ങണിയിച്ചു കൊണ്ടുപോയത്? എന്തിനടിസ്ഥാനത്തിലാണ് അയാൾ വെറുതെ വിട്ടത്, ചോദ്യം ചെയ്ത്? അപ്പൊ ഇത് ഇത് ഹിന്ദു സമൂഹത്തിനകത്തെ ഇത്തരം, ഇപ്പൊ നമുക്കറിയാം സന്യാസിമാർക്ക് നേരെ നടന്നത്, ഹിന്ദു ആധ്യാത്മിക ആചാര്യന്മാർക്ക് നേരെ നടക്കുന്നത്, ഹിന്ദു വിശ്വാസങ്ങളോടുള്ള സമീപനം. SFI തന്നെയാണ് ഹിന്ദു വിശ്വാസങ്ങളെ അവഹേളിച്ചുകൊണ്ട് കേരളവർമ്മ കോളേജിൽ അടക്കം ചിത്രങ്ങൾ വരച്ചു വെച്ചത്. അപ്പൊ ഏകപക്ഷീയമാണിത്. ഈ ഏകപക്ഷീയത എന്ന് പറഞ്ഞാൽ സംഘടിത ജിഹാദി. ശരിക്കും പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അടക്കമുള്ള പ്രസ്ഥാനങ്ങളെ ഇവിടെ ജിഹാദികൾ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. ആ അതിന്റെ പരിണിത ഫലമാണ് ഇപ്പൊ ഈ കാണുന്നത് എന്നാണ് പ്രാഥമികമായി ഈ വിഷയത്തെ വിലയിരുത്തിക്കൊണ്ട് എനിക്ക് പറയാനുള്ളത്.